റിട്രീറ്റ് റിസോർട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ബച്ചൻ ബൊപ്പണ്ണയുടെ കൂടെ ഇവരെ പരിപാടിയെല്ലാം പങ്കെടുത്തു. ഭയങ്കര പോസിറ്റീവായിട്ടൊരു എനർജിയാണ്. ടീച്ചർ നമ്മൾ അത്രമേൽ കടപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യത്തിനും. അപ്പോൾ പുള്ളീൻ്റെ ക്ലാസ്സും കാര്യങ്ങളും അറ്റൻഡ് ചെയ്തു. നന്നായിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് പഠിക്കാൻ പറ്റി. നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ പുള്ളി 2 ദിവസമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഓർമ്മയിലേക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ് കുറേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും നമുക്കത് ഇങ്ങനെയാണ് ഇതാണ് അതിൻ്റെ വഴി, കറക്റ്റായിട്ടുള്ള റൂട്ട് കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നു. നല്ലൊരു ദിവസമായിരുന്നു പുള്ളിയുടെ കൂടെ. വീണ്ടും എന്തായാലും നമ്മളിവിടെ വരും. കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് ഉപയോഗപ്പെടുത്തും. നമ്മൾ തിരിച്ചു വരും വീണ്ടും ഇവിടത്തേക്ക്. വളരെ സന്തോഷം. താങ്ക് യു ബ്രോ. ഓക്കെ, ബൈ. പോയി തരാം. ഓക്കെ.